മുരളീനാഥത്താൽ നൃത്തം ചെയ്യിക്കുന്ന എന്റെ അനുജൻ കൃഷ്ണൻ. ഇനി പുല്ലങ്കുഴൽ വായിക്കാം, ഒരു മധുരമായ രാഗം. കൃഷ്ണന്റെ ഈ അലങ്കാരം രാധയുടെ ആനന്ദത്തിൽ നിന്നാണ്. പിന്നെ ഈ പുല്ലങ്കുഴൽ നാദം രാധയുടെ സ്പർശനത്തിലൂടെയും. ഇന്നത്തെ ഈ മനോഹര രാത്രി ഞാൻ വ്യർത്ഥമാക്കില്ല രാധ. ചന്ദ്രന്റെ നനുത്ത നിലാവ് ഈ പൃഥ്വിയിലാകെ വ്യാപിക്കുമ്പോൾ
നോക്കൂ ഭൈരവ, നിന്റെ ഇതുവരെയുള്ള എല്ലാ പദ്ധതിയും പിന്നെ എല്ലാ ഗൂഢാലോചനയും എല്ലാവർക്കും മനസ്സിലായി കഴിഞ്ഞു. അതുകൊണ്ട് നിനക്ക് ഏറ്റവും ഉചിതം എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോകുന്നതാണ്. ജ്യേഷ്ഠ, താങ്കളും ജ്യേഷ്ഠ എന്നോട് പോകാൻ പറയുകയാണ്. ജ്യേഷ്ഠൻ എങ്ങനെ എന്നിൽ നിന്നും എന്റെ പ്രണയം തട്ടിയെടുക്കാനാവുന്നു? കാരണം ഇപ്പോൾ ബലരാമൻ ജ്യേഷ്ഠൻ നമ്മുടെ പക്ഷത്താണ്. ജ്യേഷ്ഠ, കൃഷ്ണൻ വരുന്നതുവരെയെങ്കിലും ഒന്ന് നിൽക്കൂ. കൃഷ്ണൻ ഒരിക്കലും വരില്ല. എന്താണെന്നറിയാമോ? അവൻ അവിടെ രാധയോടൊപ്പം നൃത്തം ചെയ്യുന്നതിന്റെ ആനന്ദത്തിലാണ്. പിന്നെ നീ ഇവിടെ ഒറ്റയ്ക്കാണ്. ഇപ്പോൾ നിന്റെ ബലരാമൻ ജ്യേഷ്ഠനും നിന്നെ രക്ഷിക്കാൻ സാധിക്കില്ല. ജ്യേഷ്ഠ, അതുകൊണ്ട് നിനക്ക് ഏറ്റവും ഉചിതം നീ ഇപ്പോൾ ഈ നിമിഷം ഇവിടെ നിന്ന് പോകുന്നതാണ്. ഇല്ലെങ്കിൽ ഓരോ കാര്യത്തിനും ഇങ്ങനെ തല്ലുണ്ടാക്കുന്നത് അത്ര നല്ലതല്ല. സ്നേഹത്തോടെ പെരുമാറും. ശരി, പക്ഷെ ബലരാമ, നീ മനസ്സിലാക്കുന്നില്ല. നമുക്കിവനെ അങ്ങനെ വിടാൻ സാധിക്കില്ല. ഒരു കാര്യം ചെയ്യൂ, വിവാഹം പൂർത്തിയാകുന്ന സമയം വരെ ഇവനെ ഈ മുറിയിൽ തന്നെ ബന്ധനസ്ഥനാക്കാം. ഇനി ഈ മുറി എപ്പോഴെങ്കിലും തുറക്കുമെങ്കിൽ അത് വിവാഹം പൂർണ്ണമായും അവസാനിക്കുമ്പോഴായിരിക്കും. പക്ഷേ ഈ പാവം മുറിയിൽ എങ്ങനെ ഒറ്റയ്ക്കിരിക്കുന്നത്? എന്റെ പക്കൽ ഇതിനേക്കാളും നല്ലൊരു ഉപായമുണ്ട്. നമുക്കെന്തുകൊണ്ട് ഭൈരവനെ വരന്റെ രൂപത്തിൽ വിവാഹ മണ്ഡപത്തിൽ എഴുതിയിട്ട് നിന്നെ വരനോടൊപ്പം ഈ മുറിയിൽ അടച്ചിട്ടുകൂടാ? എനിക്ക് പറഞ്ഞത് മനസ്സിലായില്ല. ഇപ്പൊ മനസ്സിലാക്കി തരാം. കൊണ്ടുവരൂ, കൊണ്ടുവരൂ, കൊണ്ടുവരൂ. അതിഥിയെ നന്നായി ആദരിക്കൂ. കൃഷ്ണനില്ലേ വളരെ വലിയൊരു കാര്യം പറയാറുണ്ട്, ജീവിതത്തിൽ സമയം നഷ്ടപ്പെടുത്താൻ പാടില്ലെന്ന്. അപ്പോൾ നമ്മളും അങ്ങനെ ചെയ്യില്ല. പറയണം, നീ എവിടെ നിന്നെങ്കിലും മായാജാലം പഠിച്ചിട്ടുണ്ടോ? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. നിന്റെ സംസാരം കേട്ട ലോകത്തിലെ ഏറ്റവും നിഷ്കളങ്കൻ നീയാണെന്ന് തോന്നി. ഞാൻ അങ്ങനെ തന്നെയാണ്. ഈ നൃത്തം ഇത്രയും
അത്ഭുതം. എവിടെ നിന്നാണ് പഠിച്ചത്? ഇത് അഹങ്കാരമാണ്. എന്നെ നൃത്തം പഠിപ്പിച്ചിട്ട് അതിപ്പോൾ മറന്നുപോയോ? പക്ഷേ നിനക്ക് നിന്റെ പ്രണയിനിയോടൊപ്പം നൃത്തം ചെയ്യാൻ സാധിച്ചില്ലല്ലോ. പക്ഷെ നിന്റെ കൂടെ നൃത്തം ചെയ്യാൻ സാധിച്ചല്ലോ. എന്നോടൊപ്പം നൃത്തം ചെയ്യണമെന്ന് നീയല്ലേ നിർബന്ധിച്ചത്, അല്ലേ? എന്ത് തന്നെ ആയാലും ഞാൻ നിന്റെ പ്രണയിനിക്ക് നന്ദി പറയാൻ ആഗ്രഹിക്കുന്നു. സ്വയം അതെങ്ങനെ പറയാൻ സാധിക്കും? എന്ന് വെച്ചാ എന്ന് വെച്ചാൽ എന്റെ പ്രണയിനിയല്ലേ, അവളോട് ഞാൻ പറഞ്ഞോളാം. എന്ത്? എന്റെ നന്ദി. അങ്ങനെ ഒരു പ്രണയിനി ഉണ്ടെങ്കിലല്ലേ പറയാൻ സാധിക്കും. പ്രണയിനിയുടെ വേഷത്തിൽ നീ ഭൈരവനെ അല്ലേ കൊണ്ടുവന്നത്, അല്ലേ? ആദ്യമേ തന്നെ എനിക്കറിയാമായിരുന്നു നിനക്ക് ആ കൃഷ്ണന്റെ ഗൂഢാലോചനയിൽ പൂർണമായും പങ്കുണ്ടെന്ന്. മനഃപൂർവ്വമാരുടെയെങ്കിലും ചതിയിൽപ്പെടുന്ന ആളിനെ വെഡ്ഡി എന്നാണ് വിളിക്കാറുള്ളത്. അങ്ങനെയുള്ള വിഡ്ഢികളെ വിവാഹം പോലുള്ള നല്ല അവസരങ്ങളിൽ സ്വതന്ത്രരാക്കാൻ പാടില്ല. ഇനി പൊയ്ക്കോളൂ, ഭൈരവിയെ ഭൈരവനാക്കി വേഗം വരന്റെ വസ്ത്രം അണിയിച്ചു. എല്ലാം വേഗം വേണം. ശരി ജ്യേഷ്ഠ, പോകൂ. പോകാമോ? ബലരാമ, ഞാൻ നിശബ്ദനായിരിക്കില്ല. ഇവിടെ ഇരുന്ന് നിലവിളിച്ച് എല്ലാവരെയും അറിയിക്കും ഞാൻ. ശരി. ഇനി സുദേവിയുടെയും ഭൈരവന്റെയും വിവാഹം നടക്കുന്നതുവരെ നിനക്ക് പുറത്തിറങ്ങാനേ സാധിക്കില്ല. അപ്പോ നിനക്കെല്ലാം അറിയാമായിരുന്നോ? എന്ത് ചെയ്യാനാണ്, നിന്റെ ഒപ്പം നടന്ന് ഞാനും ചില കള്ളത്തരങ്ങളൊക്കെ പഠിച്ചിരിക്കുകയാണ്. കൂടെ കൂടിയിട്ട് നീ ഒന്നും പഠിച്ചില്ലേ രാധേ, നീ ഇപ്പോഴും ഒരു പാവം തന്നെയാ. അതിന്റെ അർത്ഥം ഞാൻ എന്താണോ ചിന്തിക്കുന്നത് അത് സത്യമാണ്. അതാണ് സത്യം. ഞാൻ പറഞ്ഞ കാര്യം ചെയ്ത് കാണിച്ചു. നിന്റെ കൺമുന്നിൽ വച്ച് സുദേവിയുടെ വിവാഹം നടക്കുകയാണ് ഭൈരവനോടൊപ്പം. പിന്നെ അതും എല്ലാ ഗ്രാമവാസികളുടെയും കുടുംബക്കാരുടെയും ആശീർവാദത്തോടെ. ഇക്കാര്യത്തിൽ ജ്യേഷ്ഠനെയും കുറച്ച് അഭിനന്ദിക്കേണ്ടതായിട്ട് വരും. അദ്ദേഹം ഈ ശുഭകാര്യം നടത്തുവാൻ വേണ്ടി എന്റെ പേരിൽ വ്യാജ സത്യവും ചെയ്തു. നിന്റെ അല്ല, ഭഗവാന്റെ പേരിലാണ് വ്യാജ സത്യം ചെയ്തത്. എന്നിട്ട് ആ അവസരം മുതലാക്കിക്കൊണ്ട് എന്റെ സുഹൃത്തുക്കൾ വരനെ മാറ്റി. എനിക്ക് വിശ്വാസം വരുന്നില്ല, നീയാണ് ഇതെല്ലാം ചെയ്തതെന്ന്. ഇതെല്ലാം ചെയ്തത് പ്രണയമാണ്. എനിക്കെങ്ങനെ പ്രണയത്തെക്കാളും ബലശാലിയാകാൻ സാധിക്കും? നോക്കൂ, ഇപ്പോൾ ഈ പ്രണയം ഒരിക്കലും വേർപിരിയാത്ത ഒരു ബന്ധം സൃഷ്ടിക്കാൻ പോകുന്നു.
അതിശയന പോന്നെ. ഞാൻ പറയുന്നത് കേൾക്കൂ, നിശബ്ദത പാലിച്ച് ഈ വിവാഹം പൂർത്തിയാക്കാൻ അനുവദിക്കൂ. ഒരുപക്ഷെ ഇപ്പോൾ ഈ കാര്യം നീ എല്ലാവരോടും പറഞ്ഞു കഴിഞ്ഞാൽ ബെർസാനവാസികളും ഗോകുലവാസികളും തമ്മിൽ രക്തപ്പുഴ ഒഴുക്കാൻ തുടങ്ങും. എന്നെ കുറിച്ചുള്ള സത്യം അറിഞ്ഞാൽ ബെർസാനവാസികൾ ദേഷ്യപ്പെടും. മാത്രമല്ല, എന്റെ ജീവിതത്തിന്റെ കാര്യമാകുമ്പോ ഗോകുലവാസികളും ഒരിക്കലും വെറുതെ ഇരിക്കില്ല, പ്രത്യേകിച്ച് എന്റെ ജ്യേഷ്ഠൻ. അതുകൊണ്ടാണ് ഞാൻ നിൽക്കാൻ പറഞ്ഞത്. രക്തപ്പുഴ ഒഴുകുമെന്ന് കരുതി ഈ ഗൂഢാലോചനയ്ക്ക് കൂട്ടു നിൽക്കാൻ എനിക്ക് സാധിക്കില്ല കൃഷ്ണ. ഈ സമയം നിന്റെ ഉള്ളിൽ ദേഷ്യമല്ല, ഭയമാണ്. ചെയ്തത് തെറ്റായിപ്പോയി എന്ന് ഭാവിയിൽ ചിന്തിക്കുന്ന ഒരു കാര്യവും നീ ഇപ്പോൾ എടുത്തുചാടി ചെയ്യരുത്. നിനക്ക് വേണ്ടി മുൻപും എന്റെ മനസ്സിൽ ഒരു ഉന്നത സ്ഥാനവും ഇല്ലായിരുന്നു കൃഷ്ണ. പക്ഷെ നീ ഇത്രയും അധപതിക്കുമെന്ന് ഞാൻ സ്വപ്നത്തിൽ കൂടി ചിന്തിച്ചിരുന്നില്ല. നീ എന്നെ ഒരുപാട് വേദനിപ്പിച്ചിരിക്കുകയാണ്. നീ തന്നെയാണ് പറഞ്ഞത്, ഓർമ്മയുണ്ടല്ലോ. സുദേവിയുടെ സന്തോഷത്തെ കുറിച്ചാണ് നിന്റെ ചിന്ത. പക്ഷെ ഇതിനു ശേഷം ഇവളുടെ അച്ഛനമ്മമാർക്കുണ്ടാവുന്ന അഭിമാനക്ഷത ഉണ്ടല്ലോ, അതേ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? നിന്റെ അച്ഛനും അമ്മയും, സുദേവിയുടെ അച്ഛനും അമ്മയും, ഇപ്പോൾ നിനക്ക് എല്ലാ ബെർസാനവാസികളുടെയും അഭിമാനം നഷ്ടപ്പെടുന്നതിന്റെ ഭയമാണ് രാധ. അത് തീർച്ചയായും വേണം, പക്ഷെ നീ മുന്നോട്ട് പോകരുത്. എപ്പോഴും ഭയം ഉണ്ടാകണം രാധേ, ഭയം നമ്മെ ആപത്തിൽ നിന്ന് രക്ഷിക്കും. തീർച്ചയായും ഭയം നമ്മെ ചെറിയ ആപത്തുകളിൽ നിന്ന് രക്ഷിക്കും, പക്ഷെ വലിയ അപകടങ്ങളിൽ കൊണ്ടെത്തിക്കുകയും ചെയ്യും. കേവലം നിന്റെ കാരണം കൊണ്ട് അച്ഛനും അമ്മാവനും വർഷങ്ങളായുള്ള സൗഹൃദം ഒരു നിമിഷം കൊണ്ട് തകർക്കാൻ ഞാൻ അനുവദിക്കില്ല. പിന്നെ നീ എന്ത് ചെയ്യും? എന്ത് ചെയ്യുന്നു? അത് തന്നെ, ഓരോ മനുഷ്യനും ഈ അവസ്ഥയിൽ ചെയ്തു പോകുന്ന കാര്യം. നിന്നെ പോലെ കാപട്യം കാണിക്കാനൊന്നും എനിക്കറിയില്ല, പക്ഷെ ഞാൻ വെറുമൊരു പാവമായതുകൊണ്ട് എനിക്ക് നിന്റെ പദ്ധതി മനസ്സിലാക്കാൻ സാധിച്ചില്ല. ഞാൻ നിന്റെ ജ്യേഷ്ഠനെ വിശ്വസിച്ചു പോയി. ഞാൻ അത്ര സംസ്കാരം ഇല്ലാത്തവളാണെന്ന് കരുതി. എന്നെ ഭയപ്പെടുത്തി എന്ത് വേണമെങ്കിലും അങ്ങ് ചെയ്യിക്കാൻ. നിനക്ക് വേണ്ടി മുൻപും എന്റെ മനസ്സിൽ ഒരു ഉന്നത സ്ഥാനവും ഇല്ലായിരുന്നു കൃഷ്ണ, പക്ഷെ നീ ഇത്രയും അധപതിക്കുമെന്ന് ഞാൻ സ്വപ്നത്തിൽ കൂടി ചിന്തിച്ചിരുന്നില്ല. നീ എന്നെ ഒരുപാട് വേദനിപ്പിച്ചിരിക്കുകയാണ്. ഈ അവസാന ഘട്ടം മോക്ഷത്തിന്റേതാണ്, അതിനുശേഷമാണ് വിവാഹം പൂർണ്ണമാകുന്നത്. കാപട്യത്തിലൂടെ മോക്ഷം ലഭിക്കില്ല പണ്ഡിത ശ്രേഷ്ഠ. ശ്രേഷ്ഠ
ഭൈരവ നീ ഇവിടെ? എത്ര സുന്ദരമായ പുസ്തകമാണല്ലേ! നല്ല പുറംചട്ട, മനോഹരമായ താളുകൾ. പക്ഷെ ശരിക്കും ഇതിനെ ഒരു അത്ഭുത പുസ്തകമെന്ന് പറയാനും മാത്രമുണ്ടോ? ഇതിൽ എഴുതിയിരിക്കുന്നതെല്ലാം സത്യമാണോ? പ്രേരണ നൽകുന്നതാണോ? നമുക്കിത് മൂല്യമായതാണോ? ഈ കാര്യങ്ങളൊക്കെ നാം എങ്ങനെയാണ് നിശ്ചയിക്കുന്നത്? നിങ്ങൾ ചിന്തിക്കും അത് എളുപ്പമുള്ള കാര്യമല്ലേ എന്ന്. പുറമോടി കണ്ട് പുസ്തകത്തിന്റെ ഗുണത്തെ നാം എങ്ങനെ വിലയിരുത്തും? അതിനുവേണ്ടി നിങ്ങൾ ഇത് വായിക്കേണ്ടതായി വരും, അത് മനസ്സിലാക്കേണ്ടതായും വരും. അതിന് സമയം വേണ്ടി വരും അല്ലേ? ഉചിതമായ കാര്യമാണ് നിങ്ങൾ ചിന്തിച്ചത്. ഒരു പുസ്തകത്തെക്കുറിച്ച് നിങ്ങൾക്ക് ഇതെല്ലാം അറിയാമെന്നുള്ളതാണ് ആശ്ചര്യമായ കാര്യം. പക്ഷെ ഒരു വ്യക്തിയുടെ കാര്യത്തിൽ നിങ്ങൾ ഇതൊന്നും തന്നെ മനസ്സിൽ സൂക്ഷിക്കുന്നില്ല. ഒരു വ്യക്തിയുടെ മൂല്യം വസ്ത്രത്തിൽ നിന്നോ അവരുടെ രൂപലാവണ്യത്തിൽ നിന്നോ അല്ലെങ്കിൽ സൗന്ദര്യത്തിൽ നിന്നോ അളക്കാവുന്നതല്ല. അതിനുവേണ്ടി ആദ്യം നിങ്ങൾ ആ വ്യക്തിയെ പഠിക്കുകയാണ് വേണ്ടത്, അവരെ മനസ്സിലാക്കേണ്ടി വരും. അതിന് സമയം ആവശ്യമാണ്. പക്ഷെ നാം എന്താണ് ചെയ്യുന്നത്? വസ്ത്രങ്ങളും നിറവും സൗന്ദര്യവും ഒക്കെ കണ്ട് ഭ്രമിച്ചു പോകുന്നു, അതിനെ പ്രണയമെന്ന് കരുതി സന്തോഷിക്കുന്നു. ദിവസങ്ങൾ കഴിയുമ്പോൾ ആരെങ്കിലുമൊക്കെ പറയുന്നത് കേൾക്കാൻ സാധിക്കും, അവരുടെ പ്രണയകഥ സഫലമായില്ല എന്ന്, അവർ ചതിക്കപ്പെട്ടുവെന്ന്. ഇതിന്റെ കാരണം മറ്റാരുമല്ല, സ്വയം നിങ്ങൾ മാത്രമാണ്. നിങ്ങൾ ആ വ്യക്തിക്ക് സമയം നൽകിയില്ല, നിങ്ങൾ ആ വ്യക്തിയുടെ ചിന്ത മനസ്സിലാക്കിയില്ല. പ്രണയം രണ്ട് നിമിഷം കൊണ്ടുണ്ടാകുന്ന ഒരു പ്രതിഭാസമല്ല. അതിന്റെ സ്വാദ് ആസ്വദിക്കുന്നതിന് നിങ്ങൾക്ക് ജീവിതകാലം മുഴുവൻ സമയം നൽകേണ്ടി വരുന്നു. അതുകൊണ്ട് സമയം നൽകൂ. ഓരോരുത്തരുടെയും രൂപത്തെയല്ല, ആത്മാവിനെയാണ് അറിയേണ്ടത്. അപ്പോൾ നിശ്ചയമായി മനസ്സ് സന്തോഷത്തോടെ പറയും, രാധേ രാധേ. എല്ലാവരും നിൽക്കൂ! നിങ്ങൾ ഭൈരവനോട് ക്രോധം പ്രകടിപ്പിച്ചത് കൊണ്ട് ഒരു ലാഭവും ഉണ്ടാകാൻ പോകുന്നില്ല. ഇവനെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിച്ചത് മറ്റൊരാളാണ്. കൃഷ്ണൻ എന്ന നിശബ്ദനായി നിൽക്കുന്നത് മറുപടി നൽകൂ. ഭൈരവൻ ഇവിടെ ഉണ്ടെന്ന് സുദേവി അറിയാത്തതുപോലെ തന്നെ യഥാർത്ഥത്തിൽ ഞാനും നേരത്തെ ഇക്കാര്യം അറിഞ്ഞിരുന്നില്ല. നീ കള്ളാണ് പറയുന്നത്. എന്നാൽ സത്യം തെളിയിച്ചു കാണിക്കാം. ഇവരുടെ തലയിൽ കൈ വെച്ചിട്ട് സത്യം ചെയ്യണം, എന്നിട്ട് പറയും സത്യം എന്താണെന്ന്.